എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്തുള്ള തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ് ഇനി ഞാനുള്ളത്. വളരെ റെയറായിട്ടുള്ള ഒരുപാട് ഇനം പക്ഷികളുള്ള ഒരു പക്ഷി സങ്കേതമാണ് ഈ തട്ടേക്കാട് പക്ഷി സങ്കേതം. പക്ഷികളെ കാണണമെങ്കിൽ രാവിലെ 6 മണി 7 മണി സമയത്ത് തന്നെ വരണം. ലോകപ്രശസ്തനായ സലീം അലി പോലും ഇവിടുത്തെ പക്ഷികളുടെ വൈവിധ്യത്തെക്കുറിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. പക്ഷികളെ കൂടാതെ ഇവിടെ ഒരു മിനി സൂ ഉണ്ട്, അതുപോലെ ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇവയൊന്നും അല്ലാതെ ഈ മുളങ്കാടിന്റെ തണലിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. വളരെ കുറച്ച് മത്സ്യങ്ങളേ ഉള്ളൂ, പക്ഷെ അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മയിലുകളുണ്ട്, കൂട്ടിലടച്ച 2 മയിലുകൾ. അവരെ നോക്കി കുറേ നേരം നിന്നു. അടുത്ത കൂട്ടിലൊരു സിംഹവാലൻ കുരങ്ങച്ചനുണ്ട്. അവന്റെ കളികൾ കണ്ട് കുറച്ചു നേരം അവനെ നോക്കി നിന്നു. അവൻ എന്താ ചെയ്യുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല. മണ്ണൊക്കെ മാന്തി ഇളക്കി മറിക്കുന്നുണ്ട്. ക്യാമറ കുറച്ച് അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ കണ്ടത് അവൻ എന്തൊക്കെയോ തിന്നുകയാണ്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഗാർഡനുള്ളിലാണ് ഈ കൂടുകളൊക്കെ വെച്ചിരിക്കുന്നത്. ചില കൂടുകളൊക്കെ കാലിയാണ്. അവിടെ ഏതൊക്കെ മൃഗങ്ങളുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതെല്ലാം കാലിയാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്ന ഈ ഒരു ഗാർഡൻ ഏരിയയും അതുപോലെ തന്നെ അതിന് അപ്പുറമുള്ള ഒരു വനം ഏരിയയാണ്. വനത്തിൽ ട്രക്കിംഗ് അനുവദിക്കും. ഞാൻ വനത്തിൽ നിന്ന് പോകുന്നില്ല. ഇവിടെ ലേക്ക് വ്യൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ബോട്ടിംഗ് ഉണ്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ലേക്ക് വ്യൂയിലേക്ക് പോകുന്നതിൻ്റെ അരികിലായിട്ട് നമുക്കൊരു മെഡിസിനൽ പ്ലാന്റ്സിന്റെ ഒരു തോട്ടം കാണാം. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴേ അവിടെ ലേക്ക് വ്യൂ ഇല്ല, ഒന്നുമില്ല. അവര് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ലേക്കെല്ലാം വറ്റി വരണ്ട് കിടക്കുക. ബോട്ടുകളെല്ലാം, ഫൈബർ ബോട്ടുകളെല്ലാം കട്ടപ്പുറത്താണ്. ഇനി നമ്മൾ പോകുന്ന ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. അനുബന്ധിച്ചൊരു ബട്ടർഫ്ലൈ മ്യൂസിയം ഉണ്ടെന്ന് കേൾക്കുന്നു. ഇവിടെ ഒരു കമ്പി വെച്ചൊരു മുള്ളംപന്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ നമുക്ക് കാണാൻ ഒരു കമ്പി വെച്ചൊരു കിളിക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിനകത്ത് നമുക്ക് ഇരിക്കാം, ഒരു വെയിറ്റിംഗ് റൂം പോലെ. ഇതാണ് ഇവിടുത്തെ ബട്ടർഫ്ലൈ ഗാർഡൻ. കണ്ടാലേതോ കാട് പിടിച്ചിടക്കുന്ന സ്ഥലം. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. കുറച്ച് ബട്ടർഫ്ലൈ അങ്ങും ഇങ്ങും പറന്ന് കളിക്കുന്നുണ്ട്. ഇവിടെ 100-ലധികം സ്പീഷീസ് ബട്ടർഫ്ലൈകൾ ഉണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ കാണും, അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാണാം. പക്ഷെ അതിനകത്ത് ബട്ടർഫ്ലൈ ഒന്നും കാണില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എഴുതി വെച്ചിരിക്കുന്നത് പോലെ തന്നെ ബട്ടർഫ്ലൈകൾ ധാരാളം ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്.
ആ കാണുന്നത് ബട്ടർഫ്ലൈ മ്യൂസിയമാണ്. ഈ പൂച്ചെടികൾക്കിടയിലൂടെ നടക്കാൻ എന്ത് രസമാണ് നോക്കി. ഇവിടെ ഒരു ആമ്പൽ കുളമുണ്ട്, നല്ല ഭംഗിയായിരിക്കുന്നു. ചിത്രശലഭങ്ങളെ കുറിച്ച് നമുക്ക് അറിയേണ്ടതെല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. അവയുടെ ജീവിത ചക്രം, അതുപോലെ അവയുടെ ഓരോ പെക്യുലാരിറ്റീസ്, അതുപോലെ അവയുടെ ഫുഡ്, അവയുടെ മുട്ടകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ എത്ര തരം ശലഭങ്ങളുണ്ട്, ഇവരുടെ മൈഗ്രേഷൻ പ്രോപ്പർട്ടീസ്. ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഈ ശലഭങ്ങൾ പക്ഷികളെ പോലെ മൈഗ്രേറ്റ് ചെയ്യുമെന്ന്. വെസ്റ്റേൺ ഗാർഡ്സ് മുഴുവൻ മൈഗ്രേറ്റ് ചെയ്യുന്ന ശലഭങ്ങളുണ്ടെന്ന് പറയുന്നു. അവരെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശലഭങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേസാണ് ഇതെന്ന് പറയാം. ഇങ്ങനെ മൈഗ്രേറ്ററി ആയിട്ടുള്ള ഒരുപാട് തരം ബട്ടർഫ്ലൈകൾ ഈ ഒരു ബട്ടർഫ്ലൈ ഗാർഡനിലും ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ആ മൈഗ്രേറ്ററി ബട്ടർഫ്ലൈയുടെ പേരുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ശലഭങ്ങളെക്കുറിച്ച് അധികം അറിയാത്തവർ ഈ കാട് പിടിച്ച് കിടക്കുന്ന ചെടിയും ഈ മ്യൂസിയം കണ്ട് ഇവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പോവുകയാണ് പതിവ്. ഞാനും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞാപ്പു ചേട്ടൻ എന്നെ വിളിച്ചത്. ചേട്ടൻ ഇവിടുത്തെ ഗാർഡനറാണ്. ഇവിടുത്തെ ശലഭങ്ങളെ കുറിച്ചെല്ലാം ചേട്ടന് നല്ല അറിവാണ്. എല്ലാ ശലഭങ്ങളുടെയും പേരും നാളും എല്ലാം ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഒരുപാട് തരം ശലഭങ്ങൾ, പല നിറത്തിലുള്ളവ, ട്രാൻസ്പാരന്റ് ചിറകുള്ളവ. നമ്മുടെ സംസ്ഥാന ശലഭമായ ബുദ്ധമയൂരി അടക്കം പല റയറായിട്ടുള്ള ശലഭങ്ങളും ഉണ്ട് ഇവിടെ. ആ ചെടി നോക്കിയേ, നിറയെ ചിത്രശലഭങ്ങളാണ്. അതിന്റെ മൂട് മുതൽ മുകൾ വരെ ചിത്രശലഭങ്ങളാണ്. ആ ചെടിയുടെ സാപ്പ് കുടിക്കാനാണ് വന്നിരിക്കുന്നത്. എല്ലാ ശലഭങ്ങളും പൂ കണ്ട് മാത്രം വരുന്നതല്ല. ചില ശലഭങ്ങൾ ചെടിയുടെ സാപ്പ് കുടിച്ചാണ് ജീവിക്കുന്നത്. ചേനയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ചേനയൊക്കെ ശലഭങ്ങളെ അട്രാക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ചെടിയാണ്. അതുപോലെ ശലഭങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ചെടികൾ മാത്രമാണ് ഈ ഗാർഡനിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഓരോ ശലഭവും ഓരോ ചെടിയെ സ്പെസിഫിക് ആയിട്ട് ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇതിവിടെയുള്ള പല ശലഭങ്ങളും അവരിന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ശലഭങ്ങളുടെ പേരും അതിന്റെ സ്വഭാവവും എപ്പോൾ അതിനെ കാണാൻ പറ്റുമെന്നെല്ലാം കുഞ്ഞാപ്പു ചേട്ടന് അറിയാം. ഇവിടെ വരുമ്പോൾ ചേട്ടനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത് നല്ലതാണ്. ആ ശലഭത്തെ നോക്കിയേ, അവൻ ആ ചെടിയിലിരിക്കുകയാണ്, എൻ്റെ സാപ്പ് വലിച്ചു കുടിക്കുകയാണ്. അപ്പോൾ അവൻ ആഹാരം കഴിക്കുന്നതിനിടയിൽ നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. എൻ്റെ ക്യാമറ എത്ര അടുത്ത് ചെന്നിട്ട് അവന് നമ്മളെ ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്ത് ഭംഗിയായിരിക്കുന്നതിനെ കാണാൻ. ഇത്ര അടുത്ത് ശലഭത്തെ കാണാൻ നമുക്ക് വേറെ എവിടെയും ചാൻസ് കിട്ടില്ല എന്ന് തോന്നുന്നു. അതും ഇത്രയും വെറൈറ്റീസ്. ഈ കാണുന്നത് മോത്തിന്റെ വർഗത്തിൽപ്പെട്ട ശലഭമാണ്. കാണാൻ അധികം ഭംഗിയൊന്നുമില്ല, എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. പെട്ടെന്നാണ് കുഞ്ഞാപ്പു ചേട്ടൻ എന്തോ അത്ഭുതം കണ്ടോ ചെടികൾക്കിടയിലേക്ക് കയറിയത്. ഞാനും ഒപ്പം കയറി. അത് അത്ഭുതം തന്നെയായിരുന്നു. ഒരു ചെടി നിറയെ പൂമ്പാറ്റകള്. നോക്കേ, എന്ത് ഭംഗിയായിരിക്കുന്നു. ചെടി നിറയെ പൂമ്പാറ്റകൾ പറ്റി പിടിച്ചിരിക്കുകയാണ്. ചെടിയുടെ സാപ്പ് വലിച്ചു കുടിക്കുകയാണ്. എന്ത് ഭംഗിയായിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇത്തരം കാഴ്ചകൾ ഒറ്റ നോട്ടത്തിലൊന്നും കാണാൻ പറ്റില്ല. അറിവുള്ള ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എനിക്ക് വളരെ പ്രയോജനം ചെയ്തു. അല്ലെങ്കിൽ ഈ മികച്ച കാഴ്ചകളെല്ലാം എനിക്ക് മിസ്സായി പോയേനെ. നിങ്ങളും തട്ടേക്കാട് പോകുമ്പോൾ കുഞ്ഞാപ്പു ചേട്ടനെ വിളിച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. അദ്ദേഹം വളരെ ഹെൽപ്പ് ചെയ്യും ഇതൊക്കെ മനസ്സിലാക്കി തരാനൊക്കെ.
അതായത് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എത്ര കണ്ടിട്ടും മതി വരുന്നില്ല ഇത്തരം സുന്ദര കാഴ്ചകൾ. ആ ചെടികൾക്കിടയിൽ പെട്ടെന്നാണ് ഞാൻ ഓന്തിനെ കണ്ടത്. നമ്മളാരും അവനെ അറിയുന്നില്ലെന്നുള്ള ഭാവത്തിലാണ് അവൻ്റെ ഇരിപ്പ്. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്, ഒരു പ്രോജക്റ്റിനായിട്ടും ഒക്കെ. അതുകൊണ്ട് അത്തരം ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. പെട്ടെന്നാണ് അദ്ദേഹം ഒരു വലിയ കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. സത്യത്തിൽ ആ വലിയ കാഴ്ച കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നോക്കിയേ, ഇലയിലേക്ക് നോക്കിയേ, ഏതോ ചിത്രകാരൻ വരച്ചിട്ട ഏതോ ഒരു ചിത്രശലഭത്തിന്റെ ചിത്രം പോലെ. എന്ത് ഭംഗിയായിരിക്കുന്നു അതിന്റെ ചിറകുകളൊക്കെ. ഓഹ്, ഇതുപോലൊരു മൊമെന്റ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ളൊരു ശലഭത്തെ കാണാൻ പറ്റി. തട്ടേക്കാടിലെ ശലഭ പാർക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് അനുഭവിച്ചു തന്നെ അറിയണം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ശലഭങ്ങളെ കുറിച്ച് അറിയാവുന്ന ആരെയും കൊണ്ടെങ്കിലും വരിക. ഇത് ഇവിടെ വന്ന് വെറും കാടാണെന്ന് വിചാരിച്ച് പോയിട്ട് ഒരു കാര്യമില്ല. ശലഭങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി എന്ത് സുന്ദരമാണ് ഈ ലോകമെന്ന് തോന്നിപ്പോകും. കുറേ സമയം ഈ പാർക്കിലെ മുളം കാടുകളിലൂടെ നടന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന തന്നെ ഒരു പ്രത്യേക സുഖമാണ്. പ്രത്യേകിച്ച് ചെറിയൊരു മഴയും കൂടെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ശലഭങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തട്ടേക്കാട്ടേക്ക് വരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മികച്ച വീഡിയോ ആയിട്ട് ഞാൻ വരാം. താങ്ക് യു.